അങ്ങനെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ദിനത്തിനോടനുബന്ധിച്ചൊരു ഉല്ലാസയാത്ര. എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പോ നമുക്കൊരു പാട്ട് പാടി ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കാം. ഏത് പാട്ടാ പാടേണ്ടത്? ക്രിസ്തുദേവന്റെ തിരുപ്പിറവി ദിനമല്ലേ വരുന്നത്. അപ്പോ ഒരു കരോൾ ഗാനം പാടാം. ഓക്കേ. ഒരു രാവിൽ യഹൂദിയായി ബത്ലഹേം ഉണർന്നു പാതിരാവിൽ. വാനിൽ നെറുകയിൽ താരകം മിന്നി പൊൻപ്രഭ നിറഞ്ഞു മഞ്ഞിലെങ്ങും. മേരി തൻ സുതനായ യേശുനാഥൻ പിറന്നു അന്നൊരു പുൽത്തൊഴുത്തിൽ. അന്നൊരു രാവിൽ യഹൂദിയായി ബേത്ലഹേം ഉണർന്നു പാതിരാവിൽ. വാനിൽ നെറുകയിൽ താരകം മിന്നി പൊൻപ്രഭ നിറഞ്ഞു മഞ്ഞിലെങ്ങും. മേരി തൻ സുതനായ യേശുനാഥൻ പിറന്നു അന്നൊരു പുൽത്തൊഴുത്തിൽ. ജോസഫിൻ ചാരത്തിരുന്നു അമ്മയ മേരിയും ചിരി തൂകി. ദൈവിക സ്നേഹം നിറഞ്ഞവർ മനസ്സിൽ വിണ്ണിലെ സ്വർഗമായി പുൽക്കൂടുമാറി. ദൈവിക സ്നേഹം നിറഞ്ഞവർ മനസ്സിൽ വിണ്ണിലെ സ്വർഗമായി പുൽക്കൂടുമാറി. രാജാക്കന്മാർ കാഴ്ചകൾ അർപ്പിച്ചു തിരുസവിധേ. ഇമ്മാനുവേലാം ദേവപുത്രന്റെ തിരുമുഖം വണങ്ങി ആഹ്ലാദരായി. ആടുകൾ ചുറ്റിലായി രാജാധിരാജൻ കുഞ്ഞിളം പൈതലായി ചിരി തൂകി.
രാജാധിരാജൻ കുഞ്ഞിളം പൈതലായി ചിരി തൂകി. അന്നൊരു രാവിൽ യഹൂദിയായി ബത്ലഹേം ഉണർന്നു പാതിരാവിൽ. വാനിൽ നിറുകയിൽ താരകം മിന്നി പൊൻപ്രഭ നിറഞ്ഞു മണ്ണിലെങ്ങും. മേരി തൻ സുതനായ യേശുനാഥൻ പിറന്നു അന്നൊരു പുൽത്തൊഴുത്തിൽ.